മലയാള സിനിമകൾ സിനിമയിലെ സുന്ദരമായ മുഖത്തിനുടമയാണ് മുക്ത. തമിഴിൽ അവർ ഭാനുവാണ്, മലയാളത്തിൽ അവർ മുക്തയാണ്. തമിഴിൽ ഭാനുവായും മലയാളത്തിൽ മുക്തയായും ശ്രദ്ധിക്കപ്പെട്ട മുക്ത എന്ന് പറയുന്ന മലയാളിയുടെ ജീവിതം തീക്ഷ്ണമായ യാത്രകളിലൂടെയാണ് കടന്നുപോയത്. ഒറ്റനാണയം എന്ന ചിത്രത്തിലാണ് അവർ ആദ്യമായി അഭിനയിച്ചത്. അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിൽ പ്രധാന റോളിൽ അഭിനയിച്ചുകൊണ്ട് അവർ മലയാളത്തിൽ അഭിനയത്തിൻ്റെ പുതിയ കൈവഴികൾ സൃഷ്ടിച്ചു. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല മുക്തയ്ക്ക്. സുരേഷ് ഗോപിയുടെ അടക്കം നായികയായി, മമ്മൂട്ടിയോടൊപ്പം നസ്രാണിയിൽ ഒക്കെ സുരേഷ് ഗോപിക്ക് നായികയായി അഭിനയിച്ചു, മമ്മൂട്ടിക്കൊപ്പം നസ്രാണിയിൽ അഭിനയിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിൽ അവർ അവരുടേതായ വ്യക്തിത്വം പ്രകടിപ്പിച്ചു. മുക്തയെ ചതിക്കുന്നത് മറ്റാരുമല്ല, അവരുടെ പിതാവ് തന്നെയാണ്. തമിഴ് സിനിമകളിൽ നിന്ന് മുക്തയ്ക്ക് ഒരുപാട് വിളികൾ വന്നു. മുക്ത തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ മടിച്ചു. കാരണം തമിഴിൽ അഭിനയിക്കുമ്പോൾ ഗ്ലാമർ കാട്ടണം. അന്ന് മുക്തയുടെ ഡേറ്റ് തീരുമാനിച്ചിരുന്നത് അവരുടെ പിതാവായിരുന്നു. തമിഴ് സിനിമ കമ്പനികളുമായി പിതാവ് നിരന്തരം ബന്ധപ്പെട്ടു. ബന്ധപ്പെടുക മാത്രമല്ല, തൻ്റെ മകൾ ഏത് രീതിയിലും അഭിനയിക്കും എന്ന് തമിഴർക്ക് വാക്കുകൊടുത്തു. അങ്ങനെ താമരഭരണി എന്ന ചിത്രത്തിൽ മുക്ത ഗ്ലാമറസായി അഭിനയിച്ചു. അതിന് കാരണം മുക്തയുടെ പിതാവായിരുന്നു. താമരഭരണിയിൽ ഗ്ലാമറസായി മുക്ത അഭിനയിക്കുമെന്ന് കരാറിൽ ഒപ്പിട്ട് കളഞ്ഞു പിതാവ്. പിതാവ് തന്നോട് കൊടും ചതി കാണിച്ചപ്പോൾ പിതാവിനെ പിന്നീട് ആട്ടിപ്പുറത്താക്കി മുക്ത. പിതാവ് പത്രസമ്മേളനം വിളിച്ചു. പത്രസമ്മേളനം വിളിച്ച് മുക്തയുടെ സ്വാർത്ഥതകൾ, മുക്ത തന്നെ സഹായിക്കാത്തതിൻ്റെ കഥകൾ ഒക്കെ വിളിച്ചു പറഞ്ഞു. പിന്നീട് നടിയും പത്രസമ്മേളനം വിളിച്ചു. തനിക്ക് പിതാവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അമ്മയുമായാണ് ബന്ധമെന്നും തൻ്റെ ബാല്യകാലത്ത് തന്നെ പിതാവ് തന്നെ ഉപേക്ഷിച്ചു പോയെന്നും നടി വിളിച്ചു പറഞ്ഞപ്പോൾ അത് വലിയ സെൻസേഷൻ ന്യൂസായി മാറി. പിന്നീട് ഒരുപിടി മലയാള ചിത്രങ്ങളിലും തമിഴ് ചിത്രങ്ങളിലും ഒക്കെ നടി നിറഞ്ഞു നിന്നു. പ്രശസ്ത ഗായിക റെമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയുമായി നടി പ്രണയത്തിലായി. ഇരുവരും വിവാഹം കഴിച്ചതും വലിയ വാർത്തയായി. ഇപ്പോൾ സിനിമയിൽ നിന്ന് ഒരുപാടൊരുപാട് ദൂരെയാണ് മുക്ത. ദാമ്പത്യ ജീവിതത്തിൻ്റെ ചതുരക്കള്ളികളിൽ തളച്ചിടപ്പെട്ടിരിക്കുന്നു നടി. നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും ഒക്കെ ഇപ്പോഴും വൈറലാണ്. ഒരുപാട് അനുഭവിച്ച ഒരുപാട് തീക്ഷ്ണമായ ജീവിതങ്ങളിലൂടെ അനുഭവിച്ച് കടന്നു വന്ന ജീവിതമാണ് മുക്തയുടേത്. ഒരുപാട് ഒരുപാട് തീക്ഷ്ണമായ ജീവിതങ്ങളിലൂടെ കടന്നു വന്ന നടി. സ്വന്തം പിതാവ് തന്നെ കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചതിനെപ്പറ്റി മുക്ത പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. തന്നെ കൂട്ടിക്കൊടുക്കാൻ, തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ കൂട്ടിക്കൊടുക്കാൻ സ്വന്തം പിതാവ് മുന്നിട്ട് നിന്നു. ആ പിതാവിനെതിരെ ഒരു ദാക്ഷിണ്യവും ഇതുവരെയും നടി കാണിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് സിനിമ, ഇങ്ങനെയൊക്കെയാണ് ഓരോ നടിയുടെയും ജീവിതം. ഓരോ നടിയുടെയും ജീവിതത്തിൽ കണ്ണീരിൻ്റെ പാടുകളുണ്ട്, ചോരമണക്കുന്ന അധ്യായങ്ങളുണ്ട്. കണ്ണിൽ നിന്ന് അവർ ഒഴുക്കിയത് കണ്ണുനീരല്ല, ചോരയാണ്. അങ്ങനെ മുക്തയും ഒഴുക്കിയത് കണ്ണുനീരായിരുന്നില്ല, ചോരയാണ്. റിങ്കു ടോമിയുമൊത്ത് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് നടി. ഒരു കാലത്ത് താൻ സിനിമയിൽ സജീവമായപ്പോൾ തന്നെ തകർത്ത് കളഞ്ഞത് തൻ്റെ പിതാവിൻ്റെ അത്യാഗ്രഹം, പണം വാങ്ങാനുള്ള ആഗ്രഹം, കൂട്ടിക്കൊടുക്കാനുള്ള അത്യാഗ്രഹം ഒക്കെയാണെന്ന് മുക്ത പറയുന്നു.